കേരളത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടയം ജില്ലയുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് അതിവിപുലമാണ്. കോട്ടയം പട്ടണത്തിൽ നിന്നും ഏകദേശം 19 കിലോമീറ്റർ അകലെയാണ് അതിസുന്ദരമായ അരുവിക്കുഴി വെള്ളച്ചാട്ടം. പൂഞ്ചോലകളെയും പച്ചിലകളെയും തഴുകി ഒഴുകി ഇറങ്ങി വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ നിന്ന് ഒന്ന് കണ്ണടച്ചാൽ പാറയിടുക്കുകളിൽ നിന്നും വെള്ളം പുറപ്പെടുവിക്കുന്ന ആരവം നമുക്ക് കേൾക്കാവുന്നതാണ്. പള്ളിക്കത്തോട് എന്ന ഗ്രാമത്തിലെ ദൃശ്യാവിഷ്കാരമേറിയ ഈ പ്രദേശം ഇപ്പോൾ ജനശ്രദ്ധ നേടി വരികയാണ്. പായൽ പച്ചപ്പിൽ തിളങ്ങി നിൽക്കുന്ന പാറക്കെട്ടുകൾ ഏകദേശം 30 അടി മുകളിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്നും പാലൊഴുകുന്ന കണക്കിന് വെള്ളം താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ മീൻമുട്ടിയും പെരുന്തേനരുവിയും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഈ വെള്ളച്ചാട്ടം കാണാനായി ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. പ്രകൃതിയെല്ലാം നമുക്ക് കനിഞ്ഞു നൽകിയിട്ടുണ്ട്. നമ്മുടെ പൂർവികർ നമുക്ക് ഇവയൊക്കെ പകർന്നു തന്നു. ഇനിയും വരും തലമുറയ്ക്കായി ഇവ നമുക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. കോട്ടയംകാർക്ക് അരുവിക്കുഴി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഹരമാണ്. മഴക്കാലമായാൽ വെള്ളത്തിൻ്റെ ശക്തി കൂടുതലായതിനാൽ താഴേക്ക് വിനോദസഞ്ചാരികളെ ഇറക്കാറില്ല.